ഹലോ, അപ്പോൾ ഇന്നൊരു കുട്ടി മിനി വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ എവിടെ പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെസ്സക്കുട്ടിക്ക് ഫസ്റ്റ് വാക്സിൻ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാനും അച്ഛനും അനിയനും ഉണ്ട് കൂടെ. ഇവിടെ അടുത്ത് തന്നെയാണ് ഹോസ്പിറ്റൽ, അടുത്ത് ടൗണിൽ തന്നെയാണ് ഹോസ്പിറ്റൽ. ഇതേ ഞങ്ങൾ ടൗണിലെത്തി കുറച്ച് ദൂരമേ ഉള്ളൂ ഹോസ്പിറ്റലിലേക്ക് പോകാൻ. അങ്ങനെ ഹോസ്പിറ്റലിലെത്തിയപ്പോൾ കാണാം അവിടെ കുറച്ച് പെറ്റ്സൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പെറ്റ്സിനെയൊക്കെ കണ്ടങ്ങോട്ട് ഞങ്ങൾ ഡോക്ടറിനെ കാണാൻ പോയപ്പോൾ കാണാം അവിടുത്തെ നേഴ്സ് പറഞ്ഞു ഇന്ന് വാക്സിൻ എടുക്കില്ല എന്ന്. അവിടെയാണ് ഞങ്ങൾക്ക് ട്വിസ്റ്റ് പറ്റിയത് ഗൈസ്. അവിടെ ചെന്നപ്പം പറഞ്ഞു അവർ വർക്കിംഗ് ഡേയ്സിൽ മാത്രമേ എടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അവർ പറഞ്ഞ് ഇപ്പം നമ്മൾ സൺഡേ ആയതുകൊണ്ട് ഞങ്ങൾ സൺഡേയിലാണ് പോയത്. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് ഇഷ്ടംപോലെ പെറ്റ്സൊക്കെ അവിടെ വാക്സിൻ എടുക്കാനോ മറ്റ് ഇഞ്ചക്ഷനുകളൊക്കെ എടുക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വല്ല അസുഖങ്ങൾ വല്ലതും വരും, അതിനെക്കാട്ടി നല്ലത് വർക്കിംഗ് ഡേയ്സിൽ വരുന്നതാണ്. അപ്പോൾ ഞങ്ങൾ അതെല്ലാം കേട്ട് ചമ്മി ഞങ്ങൾ തിരിച്ച് നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ കുട്ടി മിനി വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ടാറ്റാ.